1,00,000 രൂപയ്ക്ക് മേലെ വില വരുന്ന മീനുകളാണ് ഈ വഞ്ചിയിലുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. വെളുപ്പിന് ഏകദേശം ഒരു 5:45 മണി കഴിഞ്ഞിട്ട് കായലിൽ നിന്ന് നേരെ ഈ തോട്ടിലേക്ക് കയറിയ ഈ വഞ്ചി എവിടെയാണ് എടുക്കാൻ പോണെന്ന് നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്നിട്ട് വേണം അതിലുള്ള മീനേക്ക് തൂക്കിയെടുത്തിട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ കടയിൽ കൊണ്ടുപോയിട്ട് വിൽക്കാൻ. വഞ്ചി എടുക്കുന്ന സമയത്ത് എന്നെ പോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഓറഞ്ച് കളറിൽ തിളങ്ങുന്ന ജീവനുള്ള മീനുകളുടെ കണ്ണ്. ആ തിളക്കം എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീനുകളുടെ കണ്ണിനുള്ളിൽ കണ്ണാടി പോലെയുള്ള ഒരു പാളി. കുറഞ്ഞ വെളിച്ചത്തിൽ മീനുകൾക്ക് കണ്ണ് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പാളി. കാണുന്നത് എല്ലാവരും കാളാഞ്ചികളാണ്. പക്ഷെ ഒട്ടുമിക്ക മീനുകൾക്കും ഈ ഒരു കഴിവുണ്ട്. അതുകൊണ്ടാണ് മീനുകളുടെ ദേഹത്തേക്ക് ലൈറ്റ് അടിക്കുമ്പോൾ ആ ലൈറ്റ് ആ പാളിയിൽ പോയി അടിക്കുമ്പോൾ അത് പ്രതിഫലിക്കുമ്പോഴാണ് ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് കളറിൽ മീനുകളുടെ കണ്ണുകൾ കിടന്ന് തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അങ്ങനെ ആ ചേട്ടന്മാര് കൊണ്ടുവന്ന് വഞ്ചി എടുത്തിട്ട് ഒട്ടും സമയം കളയാതെ ഓരോ ബക്കറ്റുകളിലായിട്ട് കാളാഞ്ചികൾ നിറച്ച് ബോക്സുകളിലോട്ട് കൊണ്ടുപോയിട്ട് ചൊരിയുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഇതെല്ലാം തൂക്കിയെടുക്കാൻ. എല്ലാം കൂടി തൂക്കി നോക്കിയപ്പോൾ ഏകദേശം 200 കിലോയ്ക്ക് അടുത്തുണ്ടായിരുന്നു. അതും നല്ല പെട്ടപ്പെടക്കണ കാളാഞ്ചിക്കുട്ടം. ഇനി ആ കാളാഞ്ചികളെ ആരും എടുത്തുണ്ടോ ഒന്നും പേടിക്കണം. നല്ല ടൈറ്റ് സെക്യൂരിറ്റീസ് ആയിട്ട് നമ്മുടെ പൂച്ച സാറന്മാർ അവിടെ നിൽപ്പുണ്ട്. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ഒക്കെ ചെയ്യാട്ടോ.